ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ രാമ ഹരേ രാമ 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 കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ രാമ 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 ഹരേ കൃഷ്ണ ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ കൃഷ്ണ എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനാശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശകാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. നിഗമകൽപതരോർഗളിതം ഫലം സുഖമുഖാമൃതദ്രവ സംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുകാഃ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദിരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയ ഭഗവതേ ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ടകീ. കൃഷ്ണായ വാസുദേവായ ദേവകീ നന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഭാഗവതം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മള് മൂന്നാമത്തെ അധ്യായം ശ്രീമദ് ഭാഗവത്തിലെ കൃഷ്ണൻ സർവ്വ അവതാരങ്ങളുടെയും സ്രോതസ് ഇതാണ് നമ്മള് വായിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൽ 25ാമത്തെ ശ്ലോകം നമ്മൾ എടുക്കണം. അല്ലെന്ന് 24 വരെ ഭഗവാന്റെ അവതാരങ്ങളെ കുറിച്ചാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഏതൊക്കെയാണ് ഭഗവാന്റെ അവതാരങ്ങൾ? ഒന്ന് തൊട്ടായി ഓർഡറിലൊന്ന് പറയാവോ? കുമാരന്മാരായിട്ട് ഭഗവാൻ അവതരിച്ചു. അവതാരം നാരദ മഹർഷി, രാജാവ്, മത്സ്യാവതാരം, കൂർമാവതാരം, ധന്വന്തരി, മോഹിനി, നരസിംഹദേവൻ, വാമനൻ, വ്യാസദേവൻ, ശ്രീരാമചന്ദ്രൻ, ബലരാമൻ, ശ്രീകൃഷ്ണൻ, ശ്രീബുദ്ധൻ. വാമനൻ, പിന്നെ ഭൃഗുപതി, പരശുരാമ മുനി, ശ്രീരാമചന്ദ്രൻ, പിന്നെ ശ്രീകൃഷ്ണൻ, ബലരാമൻ. അത് കഴിഞ്ഞിട്ട് പിന്നെ 19, 20 എന്തോ ശ്രീകൃഷ്ണന്. അതെ, ശ്രീകൃഷ്ണന്. പിന്നെ 21 ബുദ്ധനായിട്ട്. 21ാമത്തെ ബുദ്ധാവതാരം വരെ നമ്മള് ഇനി 22ാമത്തെ ഭഗവാന്റെ അവതാരം. ബുദ്ധൻ ഇന്നലെ പറഞ്ഞു നമ്മള്. ശ്രീബുദ്ധൻ എന്തിനാ അവതരിച്ചത്? ശ്രീബുദ്ധനായിട്ട് ഭഗവാൻ എന്തിനാ അവതരിച്ചത്? പ്രചരിപ്പിക്കാനെ കൊണ്ട്, മൃഗബലി എതിർത്ത് ഇത് അഹിംസ സിദ്ധാന്തം കൊണ്ട്. അതെ, അങ്ങനെ ഭഗവാൻ ശ്രീബുദ്ധനായിട്ട് അവതരിച്ചു. ഇനി 25ാമത്തെ ശ്ലോകം ഭഗവാന്റെ അടുത്ത അവതാരത്തെ കുറിച്ചാണ് പറയുന്നത്. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. അഥ സൗയുഗ സന്ധ്യായാം പസ്യു പ്രായേഷു രാജസു ജനിത വിഷ്ണു യശസോ നാംനാ കൽകിർ ജഗത്പതി. അഥ സൗ സുഖ യുഗ സന്ധ്യായാം പസ്യു
പസ്യു പ്രായേഷു രാജസു ജനിതാ വിഷ്ണു യശസോ നാംന കൽക്കി ജഗത്പതി. ഹരേ കൃഷ്ണ. വാസുദേവായ സന്ധ്യായാം വസ്തുപ്രായേഷു രാജസോ ജഗതാ വിഷ്ണു യശസോ നാമ്നാ കൽക്കിർജഗത്പതിഃ. ഹരേ കൃഷ്ണ. ജനിത വിഷ്ണു കൽക്കിർ ജഗത്പതി. ഹരേ കൃഷ്ണ. അപ്പൊ ഇവിടെ എന്താ പറഞ്ഞ അഥ സൗയുഗ സന്ധ്യായാം പസ്യു പ്രായേഷു രാജസു ജനിത വിഷ്ണു യശസോ നാംന കൽക്കി ജഗത്പതി. അഥ അനന്തരം അസൗ അതേ ഭഗവാൻ യുഗ സന്ധ്യായാം യുഗ സന്ധിയിൽ അതായത് യുഗ സംയോജന സമയത്ത് ദസ്യു കൊള്ളക്കാർ പ്രായേഷു ഏകദേശം എല്ലാം രാജസു അധികാര സത്വങ്ങൾ ജനിത അദ്ദേഹത്തിന്റെ അതായത് ഭഗവാന്റെ ജന്മമെടുക്കും വിഷ്ണു നാമത്തിൽ യശ എന്ന കുടുംബ പേരുള്ള നാംന നാമത്തിൽ കൽക്കി ഭഗവത് അവതാരം ജഗത്പതി സൃഷ്ടികർത്താവ്. വിവർത്തനം ഭാവാർത്ഥം ശ്രീല പ്രഭുപാദിക്ക് ജയ്. വിവർത്തനം അനന്തരം ഇരു യുഗങ്ങളുടെയും സംയോജന കാലഘട്ടത്തിൽ സൃഷ്ടികർത്താവായ ഭഗവാൻ വിഷ്ണു യശന്റെ പുത്രനായി കൽക്കി ഭഗവാൻ അവതരിക്കും. ആ സമയത്ത് ഭൂമിയിലെ ഭരണകർത്താക്കൾ കൊള്ളക്കാരായി അധപതിച്ചിരിക്കും. അപ്പൊ ഇനി പറയുന്നത് അനന്തരം ഇരു യുഗങ്ങളുടെയും സംയോജന ഘട്ടത്തില്. അപ്പൊ നമ്മള് ഇപ്പൊ ഏത് യുഗമാണ് നടക്കുന്നത്? കലിയുഗത്തിന്റെ പിന്നെ അതുപോലെ തന്നെ അടുത്ത യുഗം ഏതായിരിക്കും? സത്യയുഗം അല്ലെ. അപ്പൊ കലിയുഗത്തിന്റെ അവസാനം ഒരു സംയോജന ഘട്ടത്തിൽ എന്നാ പറഞ്ഞിരിക്കുന്നത്. അതായത് കലിയുഗത്തിന്റെ അവസാനം പിന്നെ നമ്മുടെ സത്യയുഗത്തിന്റെ ആരംഭം. അപ്പൊ അതിന്റെ ഇടയ്ക്കുള്ള ഒരു സന്ധി എന്ന് പറയാം. നമുക്ക് കലിയുഗം തീർന്ന് സത്യയുഗം തുടങ്ങുന്ന ഒരു സമയം. ആ ഒരു സമയത്ത് ഭഗവാൻ ആരാണ് പറഞ്ഞ വിഷ്ണു യശന്റെ പുത്രനായിട്ട് കൽക്കി ആയിട്ട് ഭഗവാൻ അവതരിക്കും. ആ സമയത്ത് എങ്ങനെയായിരിക്കും? ഭൂമിയിലെ ഭരണകർത്താക്കൾ കൊള്ളക്കാരായി അധപതിച്ചിരിക്കും. അപ്പൊ ഭരണകർത്താക്കൾ അടക്കം എങ്ങനെയായിരിക്കും ആ സമയത്തുള്ളത്? അവരടക്കം കൊള്ളക്കാരായിരിക്കും. അപ്പൊ അതിനു വേണ്ടിയിട്ട് ധർമ്മം നിലനിർത്താൻ വേണ്ടിയിട്ട്, ധർമ്മത്തെ പുനഃസ്ഥാപിക്കാൻ വേണ്ടിയിട്ട് ഭഗവാൻ ആ സമയത്ത് കൽക്കി ആയിട്ട് അവതാരം എടുക്കും. വിഷ്ണു യശന്റെ പുത്രനായിട്ടായിരിക്കും അവതരിക്കുന്നത്. അപ്പൊ നമ്മള് ഈ ഭാഗവതത്തിൽ ആദ്യം നമ്മൾ പറഞ്ഞു കഴിഞ്ഞ അവതാരം ശ്രീബുദ്ധന്റെ അവതാരം, അതും നമ്മളടുത്ത് അവതരിക്കുന്ന പറഞ്ഞത് അല്ലെ. പക്ഷെ നമ്മളിപ്പോ അത് എന്താണ്, അത് അവതരിച്ചതിന് ശേഷം നമ്മൾ അതിനെ കുറിച്ച് പറയാണ്. അതേപോലെ തന്നെ ഇതും എന്താണ്, ഇനി ഭഗവാൻ അവതരിക്കും, കൽക്കിയായിട്ട് അവതരിക്കും എന്ന് പറയാണ്. ഭാവാർത്ഥം ഇവിടെ പരമദിവ്യോത്തമ പുരുഷന്റെ അവതാരമായി കൽക്കി ഭഗവാൻ ആഗതനാകുമെന്ന് മറ്റൊരു പ്രവചനം നൽകിയിരിക്കുന്നു. ഇരു യുഗങ്ങളുടെയും സംയോജന കാലത്ത്, അതായത് കലിയുഗത്തിന്റെ അവസാനം സത്യയുഗത്തിന്റെ ആരംഭത്തിൽ കൽക്കി അവതരിക്കുമെന്ന് പ്രസ്താവിക്കുന്നു. സത്യയുഗം, ത്രേതായുഗം, ദ്വാപരയുഗം, കലിയുഗം എന്നീ 4 ആവർത്തി യുഗങ്ങൾ പഞ്ചാംഗത്തിലെ മാസങ്ങളെ എന്ന പോലെ ആവർത്തിക്കപ്പെടുന്നു. അപ്പൊ നമ്മൾ ഈ 4 യുഗങ്ങളും, ആദ്യം കലിയുഗം വരും, സത്യയുഗം വരും, സത്യയുഗം വന്നു, ത്രേതായുഗം വന്നു, ദ്വാപരയുഗം വന്നു, കലിയുഗം വന്നു, വീണ്ടും എന്താണ് സത്യയുഗം വരും. അതിങ്ങനെ റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ 4 യുഗങ്ങൾ ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്തുകൊണ്ടിരിക്കും. എങ്ങനെ? പഞ്ചാംഗത്തില് നമ്മൾ ഈ മാസങ്ങൾ പറയുന്ന പോലെ തന്നെ 12 മാസം കഴിയുമ്പോൾ വീണ്ടും ആദ്യം പുതിയ തുടങ്ങും. അതേപോലെ തന്നെയാണ് ഈ 4 യുഗങ്ങളും ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ കഴിയുന്നതിനനുസരിച്ച് അടുത്തത് ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. ദൈർഘ്യം എങ്ങനെയാണ്? വർത്തമാന കലിയുഗത്തിന്റെ ദൈർഘ്യം 4,32,000 വർഷങ്ങളാണ്. ഇപ്പൊ കലിയുഗത്തിന്റെ ദൈർഘ്യം നമുക്കറിയാം, 4,32,000 വർഷമാണ് കലിയുഗത്തിന്റെ ദൈർഘ്യം. ഇതിൽ വെറും 5000 വർഷങ്ങൾ മാത്രമേ കുരുക്ഷേത്ര യുദ്ധത്തിന് ശേഷം മഹാരാജ പരീക്ഷത്തിന്റെ ഭരണത്തിന് ശേഷം നാം കടന്നു പോയിട്ടുള്ളൂ. അപ്പൊ അതുകൊണ്ട് ഇത് എഴുതുന്ന സമയത്തിൽ അപ്പൊ എന്താണ് നമ്മൾ പറയുന്ന, കുരുക്ഷേത്ര യുദ്ധത്തിന് ശേഷം മഹാരാജ പരീക്ഷത്തിന്റെ ഭരണത്തിന് ശേഷം ആകെ 5000 വർഷം കടന്നു പോയിട്ടുള്ളൂ. ഇനി എത്ര വർഷം ബാക്കിയുണ്ട്? ആകയാൽ 4,27,000 വർഷങ്ങൾ ഇനിയും പൂർത്തിയാക്കേണ്ടതായിട്ടുണ്ട്. ഈ യുഗാവസാനം ശ്രീമദ് ഭാഗവതത്തിൽ മുൻകൂട്ടി പ്രതിപാദിച്ചിരിക്കുന്നത് പോലെ കൽക്കി
അവതരിക്കും. പണ്ഡിത ബ്രാഹ്മണനായ വിഷ്ണു യശ അദ്ദേഹത്തിന്റെ പിതാവെന്നും ഗ്രാമം ശമ്പള എന്നും സൂചിപ്പിച്ചിരിക്കുന്നു. മുകളിൽ പ്രസ്താവിച്ച പോലെ എല്ലാ പ്രവചനങ്ങളും കാലക്രമേണ തെളിയും. ശ്രീമദ് ഭാഗവതത്തിന്റെ പ്രാമാണ്യമാണിത്. അപ്പോ ഇവിടെ എന്താ പറഞ്ഞത്? 4,27,000 വർഷങ്ങൾ ഇനിയും പൂർത്തിയാകാനുണ്ട്. കാരണം കലിയുഗത്തിന്റെ അവസാനത്തില് സത്യയുഗത്തിന്റെ ആരംഭത്തിൽ, അതായത് രണ്ടിന്റെ കൂടിയ സന്ധി, കലിയുഗം കഴിയുകയും ചെയ്യണു, സത്യയുഗം തുടങ്ങിയിട്ടില്ല, അതിന്റെ ഉള്ളിലുള്ള ഒരു സന്ധി. ആ ഒരു സമയത്താണ് എന്ത് സംഭവിക്കുന്നത്? ഈ ഭഗവാൻ കൽക്കിയായിട്ട് അവതരിക്കുന്നത്. അപ്പൊ അത് ശ്രീമദ് ഭാഗവതത്തിലെ മുൻകൂട്ടി പ്രവചിച്ചിരിക്കുകയാണ്, പ്രതിപാദിച്ചിരിക്കുന്നത് പോലെ കൽക്കി അവതരിക്കും. അപ്പൊ നമുക്കറിയാലോ, നമുക്ക് അനുഭവമാണ്. ഈ ശ്രീമദ് ഭാഗവതത്തിൽ പറഞ്ഞിരിക്കുന്നതായിരുന്നു അവതരിക്കുമെന്ന്, ശ്രീബുദ്ധനായിട്ട് ഭഗവാൻ അവതരിക്കുന്നു. അതിപ്പോ നമ്മള് കണ്ടു, കഴിഞ്ഞുപോയി. നമ്മളത് അവതരിക്കുന്ന ആൾ അതിൽ പറഞ്ഞത്. പക്ഷെ നമ്മളിത് വായിക്കുമ്പോഴേക്കും എന്തായിട്ടുണ്ടായിരുന്നു? അത് ഭഗവാൻ അവതരിച്ചിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ നാളെ ആര് വരും? കൽക്കി ആയിട്ട് ഭഗവാൻ നാളെ അവതരിക്കും. ആരുടെ മകനായിട്ടാണ്? വിഷ്ണു യശസ് എന്നൊരു ബ്രാഹ്മണന്റെ മകനായിട്ട്. ഗ്രാമത്തിന്റെ പേര് പറഞ്ഞിട്ടുണ്ട്, ശബ്ബള എന്ന് പറഞ്ഞ ഒരു ഗ്രാമത്തിലായിരിക്കും അദ്ദേഹം ഭഗവാൻ അവതരിക്കുന്നത് എന്ന് പറയുന്നു. ശ്രീമദ് ഭാഗവതത്തിന്റെ പ്രാമാണ്യമാണിത്. അപ്പൊ ശ്രീമദ് ഭാഗവതത്തിൽ പറയുന്നത് എന്താണ്? ശരിയായ സത്യമായിട്ടുള്ള കാര്യങ്ങളാണ് എന്തിൽ പറഞ്ഞിരിക്കുന്നത്? ശ്രീമദ് ഭാഗവതത്തില് പറയുന്നത്. ഹരേ കൃഷ്ണ. ഇപ്പൊ ഭഗവാന്റെ അവതാരം, അടുത്ത അവതാരത്തെ കുറിച്ച് നമ്മൾ പറയാണ്. കൽക്കിയായിട്ട് ഭഗവാൻ അവതരിക്കുന്നത്. എത്രാമത്തെ അവതാരമായിട്ട് പറയണത്? 22ാമത്തെ അല്ലേ? അല്ലേ? എത്രേ? 22. 22ാമത്തെ അവതാരം കൽക്കി. കൽക്കി. ഓക്കെ. ഹരേ കൃഷ്ണ. ശ്ലോകം 26. ഓം നമോ ഭഗവതേ വാസുദേവായ അവതാരാഹ്യ സംഖ്യായ ഹരേ സ്വത്വാനിധീർത്തിച യഥാ വിതാസിന കുല്യ സരസാസ്യു സഹസ്രശഃ. അവതാരാഹ്യ സംഖ്യായ ഹരേ സത്വാനിധീർത്തിച യഥാ വിതാസിന കുല്യ സരസാസ്യു സഹസ്രശഃ. ഹരേ കൃഷ്ണ. ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. ഹരേ സത്വനിധീർദിശഃ യഥാ വിതാസിന കുല്യ സരസാസ്യു സഹസ്രശഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. അപ്പൊ ഇവിടെ എന്താ പറഞ്ഞ? അവതാരാഹ്യ സംഖ്യായ ഹരേ സത്വാനിധീർത്തിച യഥാ വിതാസിന കുല്യ സഹസ്രശഃ. അവതാരങ്ങൾ ഹി നിശ്ചയമായും, അസംഖ്യം ഹരേ ഹരിയുടെ, സത്വനിധേ സാഗര ദേവതയ്ക്ക്, ദ്വിജഃ ബ്രാഹ്മണർ, യഥാരൂപം, അവിതാസിന അക്ഷയങ്ങളായ, കുല്യ ചിറ്റാറുകൾ, സരസ്സുകളിൽ, അതായത് വലിയ തടാകങ്ങളിൽ, സ്യു ആകുന്നു, സഹസ്രശഃ ആയിരക്കണക്കിന്. വിവർത്തനം ഭാവാർത്ഥം. ശ്രീല പ്രഭുപാദ് കി ജയ്. അല്ലയോ ബ്രാഹ്മണ ശ്രേഷ്ഠരെ, അക്ഷയമായ ജലസ്രോതസ്സിൽ നിന്നും ഉത്ഭവിക്കുന്ന ചിറ്റാറിനെ പോലെ ഭഗവാന്റെ അവതാരങ്ങൾ അസംഖ്യമാണ്. ഇപ്പൊ ഭഗവാന്റെ അവതാരങ്ങൾ എന്താണ്? അസംഖ്യമായിട്ടുള്ളതാണെന്ന് പറയുന്നത്. എങ്ങനെയാണ്? ജലസ്രോതസ്സിൽ നിന്ന് ഉത്ഭവിക്കുന്ന ചിറ്റാറിനെ പോലെ അസംഖ്യമായിട്ടുള്ളതാണ് ഭഗവാന്റെ അവതാരങ്ങൾ എന്ന് പറയാണ്. ഭാവാർത്ഥം. ഇവിടെ നൽകിയിരിക്കുന്ന പരമദിവ്യോത്തമ പുരുഷന്റെ അവതാര പട്ടിക അപൂർണമാണ്. ഇവിടെ നൽകിയിരിക്കുന്ന പട്ടിക തന്നെ എന്താണ്? അതും പൂർണ്ണമല്ല എന്നാ പറയുന്നത്. ഇപ്പൊ നമ്മൾ 22 അവതാരങ്ങൾ ഭഗവാന്റെ കണ്ടു. ആ 22 അവതാരങ്ങളും പൂർണ്ണമല്ല, അതും അപൂർണമാണ്. സർവ്വ അവതാരങ്ങളുടെയും ഭാഗിക വീക്ഷണം മാത്രമാണിത്. അപ്പോ ഭാഗികമായിട്ടുള്ളൊരു വീക്ഷണം മാത്രമാണിത്. കാരണം എന്താ പറഞ്ഞത്? ജലസ്രോതസ്സിൽ നിന്നും ഉത്ഭവിക്കുന്ന ചിറ്റാറിനെ പോലെ ഭഗവാന്റെ അവതാരങ്ങള് അസംഖ്യമായിട്ടാണ് പറയുന്നത്. ഈ ഇവിടെ എന്താ പറഞ്ഞ? ശ്രീ ഹയഗ്രീവൻ, ഹരി, ഹംസൻ, കൃഷ്ണിഗർഭൻ, വിഭു, സത്യസേനൻ, വൈകുണ്ഠൻ, സാർവഭൗമൻ, വിശ്വക്സേനൻ, ധർമ്മസേതു, സുതാമ യോഗേശ്വരൻ, ബൃഹത് ഭാനു തുടങ്ങിയവരും പൂർവകാലത്തെ മറ്റുള്ളവരും, അങ്ങനെ അസംഖ്യം പേരുണ്ട്. ഇനിയും ഭഗവാന്റെ അവതാരങ്ങളെ കുറിച്ച് പറയാണ്, പേരുകൾ പറയാണ്. ശ്രീ ഹയഗ്രീവൻ, ഹരി, ഹംസൻ, കൃഷ്ണിഗർഭൻ, വിഭു, സത്യസേനൻ, വൈകുണ്ഠൻ, സാർവഭൗമൻ, വിശ്വക്സേനൻ, ധർമ്മസേതു, സുധാമ യോഗേശ്വരൻ, ബൃഹത് ഭാനു തുടങ്ങിയവരും പൂർവകാലത്തെ മറ്റുള്ളവരും, അങ്ങനെ അസംഖ്യം പേരും ഇനിയും ഉണ്ട്.
ശ്രീ പ്രഹ്ലാദ മഹാരാജാവ് ഇപ്രകാരം പ്രാർത്ഥിക്കുകയുണ്ടായി: എന്റെ പ്രിയ പ്രഭുവെ, എത്രത്തോളം ജീവിവർഗങ്ങളുണ്ടോ, അതായത് ജലജീവികൾ, പച്ചക്കറികൾ, ഉരകങ്ങൾ, പക്ഷികൾ, ജന്തുക്കൾ, മനുഷ്യർ, ദേവന്മാർ തുടങ്ങി സർവ്വജീവിവർഗങ്ങളിലും വിശ്വാസികളുടെ സംരക്ഷണാർത്ഥവും അവിശ്വാസികളുടെ ഉന്മൂലനാർത്ഥവും അങ്ങ് അവതരിച്ചു. അപ്പൊ വിശ്വാസികളെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടും അവിശ്വാസികളെ ഉന്മൂലനം ചെയ്യാൻ വേണ്ടിയിട്ടും ഭഗവാൻ എന്താണ്? ഭഗവാൻ അവതരിച്ചു എന്ന് പ്രഹ്ലാദ മഹാരാജാവ് പ്രാർത്ഥിക്കുകയാണ്. വിവിധ യുഗങ്ങൾക്ക് കരണീയമാം വിധം അങ്ങ് സ്വയം അവതരിച്ചു. ഇപ്പോ കലിയുഗത്തിൽ അങ്ങ് ഭക്തനായി അവതരിച്ചു. കലിയുഗത്തില് ഭഗവാൻ ആരായിട്ട് അവതരിച്ചു? ഒരു ഭക്തന്റെ രൂപമാണ് ഭഗവാൻ കൈക്കൊണ്ടത്. ആരാണത്? ചൈതന്യ മഹാപ്രഭു. കലിയുഗത്തിൽ ഭഗവത് അവതാരം ശ്രീ ചൈതന്യ മഹാപ്രഭു ആകുന്നു. ഭാഗവതത്തിലും മറ്റ് ധർമ്മശാസ്ത്രങ്ങളിലും നിരവധി ഇടങ്ങളിൽ ശ്രീ ചൈതന്യ മഹാപ്രഭുവിനെ ഭഗവത് അവതാരമായി സുവ്യക്തമായി പ്രതിപാദിച്ചിരിക്കുന്നു. അപ്പോ ഭാഗവതത്തിലും അതുപോലെ തന്നെ മറ്റ് ധർമ്മശാസ്ത്രങ്ങളിലും പല സ്ഥലങ്ങളിലും എന്താണ് ഭഗവാന് ചൈതന്യ മഹാപ്രഭു ആയിട്ട് ഭഗവാൻ അവതാരമായി അവതരിക്കുന്നതിന് സുവ്യക്തമായിട്ടത് പ്രതിപാദിച്ചിട്ടുണ്ട്. ശ്രീരാമൻ, നരസിംഹം, വരാഹം, മത്സ്യം, കൂർമ്മം തുടങ്ങി മറ്റനേകം അവതാരങ്ങൾ ഉണ്ടെങ്കിലും ചിലപ്പോഴൊക്കെ ഭഗവാൻ സ്വയം വ്യക്തി രൂപത്തിൽ അവതരിക്കുമെന്ന് ബ്രഹ്മസംഹിതയിൽ പരോക്ഷമായി സൂചിപ്പിച്ചിരിക്കുന്നു. അപ്പോ ഭഗവാന്റെ കുറെ അവതാരങ്ങളില് ശ്രീരാമനായിട്ട് അവതരിക്കുന്നു, നരസിംഹനായിട്ട്, വരാഹമായിട്ട്, മത്സ്യമായിട്ട്, കൂർമ്മമായിട്ട്, അങ്ങനെ മറ്റനേകം അവതാരങ്ങൾ ഉണ്ടെങ്കിലും ഭഗവാൻ എന്താണ്? ചിലപ്പോഴൊക്കെ ഭഗവാൻ സ്വയം വ്യക്തി രൂപത്തിൽ അവതരിക്കുമെന്ന് ബ്രഹ്മസംഹിതയിലും പരോക്ഷമായി സൂചിപ്പിച്ചിരിക്കുന്നു. ആകയാൽ ശ്രീകൃഷ്ണ ഭഗവാനും ശ്രീ ചൈതന്യ മഹാപ്രഭുവും ഭഗവത് അവതാരങ്ങളല്ല, നേരെ മറിച്ച് സർവ അവതാരങ്ങളുടെയും യഥാർത്ഥ സ്രോതസ്സാണവർ. അപ്പൊ ഭഗവാൻ കൃഷ്ണന് നമ്മൾ എന്തെന്നാ പറയാ? മറ്റുള്ളതൊക്കെ ഭഗവാന്റെ അവതാരങ്ങളാണ്, ഭഗവാൻ അവതാരിയാണെന്നാ പറയുന്നത്. കാരണം ആ അവതാരിയും തമ്മിലുള്ള വ്യത്യാസം, ഈ അവതാരങ്ങൾ മുഴുവൻ ആരിൽ നിന്നാണ് വരുന്നത്? അവതാരിയിൽ നിന്നാണ് വരുന്നത്. ആരിൽ നിന്നാണ് വരുന്നത്? അവരെ നമ്മൾ അവതാരി എന്ന് പറയും. ഭഗവാൻ ശ്രീകൃഷ്ണൻ ഒരു അവതാരിയാണ്. ഭഗവാനിൽ നിന്ന് വരുന്ന ഇതെല്ലാം പിന്നെന്താണ്? അവതാരങ്ങള്. അപ്പൊ ഭഗവാൻ അവതാരി, മറ്റുള്ളത് ഭഗവാന്റെ അവതാരങ്ങളാണ്. അപ്പൊ ശ്രീകൃഷ്ണൻ ആരാണ്? അവതാരിയാണ്. കാരണം ശ്രീകൃഷ്ണനിൽ നിന്നാണ് എല്ലാ അവതാരങ്ങളും വരുന്നത്. അതുകൊണ്ട് ഭഗവാൻ ശ്രീകൃഷ്ണ ഭഗവാനും ചൈതന്യ മഹാപ്രഭുവും ഭഗവത് അവതാരങ്ങളല്ല, നേരെ മറിച്ച് സർവ അവതാരങ്ങളുടെയും യഥാർത്ഥ സ്രോതസ്സാണ് ആര്? ഭഗവാൻ കൃഷ്ണൻ, ചൈതന്യ മഹാപ്രഭു. ഇക്കാര്യത്തെ അടുത്ത ശ്ലോകത്തിൽ സുവ്യക്തമായി വിശദമാക്കുന്നു. ആകയാൽ ഇത്തരം പ്രതിപാദിക്കപ്പെടാത്ത അസംഖ്യം അവതാരങ്ങളുടെ അക്ഷയ ഉറവിടമാണ് ഭഗവാൻ. അപ്പോ നമുക്കിവിടെ കുറച്ച് അവതാരങ്ങളെ കുറിച്ച് പറഞ്ഞു തന്നു. ഇനി പ്രതിപാദിക്കാത്ത അസംഖ്യം അവതാരങ്ങളുടെ അക്ഷയമായ ഉറവിടമാണ് ആര്? ഭഗവാൻ. എന്നാൽ അത്തരം അവതാരങ്ങളെ ജീവാത്മാക്കളാൽ നിർവഹിക്കാൻ സാധ്യമല്ലാത്ത സവിശേഷമായ അതിമാനുഷികമായ കൃത്യങ്ങളാൽ വേർതിരിച്ചറിയുന്നു. അപ്പൊ നമുക്ക് എങ്ങനെയാണ് അത്തരത്തിലുള്ള അവതാരങ്ങളെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്? അതിമാനുഷികമായ കൃത്യങ്ങൾ ചെയ്യുന്നതായിരിക്കും അവര്. അങ്ങനെയായിരിക്കും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഭഗവാന്റെ അവതാരങ്ങളെ ജീവാത്മാക്കളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് നമുക്ക് അറിയാൻ സാധിക്കുന്നത് ജീവാത്മാക്കൾക്ക് നിർവഹിക്കാൻ സാധിക്കാത്ത സവിശേഷമായ അതിമാനുഷികമായ കൃത്യങ്ങളാൽ വേർതിരിച്ചറിയുന്നു. ഇപ്പൊ ശ്രീരാമചന്ദ്രനായിട്ട് ഭഗവാൻ അവതരിച്ചപ്പോ നമുക്കറിയാം അല്ലെ, വെള്ളത്തില് പൊങ്ങിക്കെടുക്കുന്ന കല്ല്, അതേപോലെ തന്നെ എന്താണ് ഇന്ത്യൻ മഹാസമുദ്രത്തിന് അതിനെ തിരിക്കാൻ വേണ്ടിയിട്ട് പാലുണ്ടാക്കി, അങ്ങനെ കുറെ കാര്യങ്ങൾ. അതായത് സാധാരണ ഒരു മനുഷ്യന് ചെയ്യാൻ സാധിക്കുന്നതിന്റെ അപ്പുറത്ത് അതിമാനുഷികമായ കൃത്യങ്ങൾ ചെയ്യാൻ ആർക്ക് സാധിച്ചു? ശ്രീരാമസ്വാമിക്ക് സാധിച്ചു. അപ്പൊ അതിൽ നിന്ന് നമുക്ക് എന്ത് മനസ്സിലാക്കാൻ സാധിക്കുക? അതൊക്കെ ഭഗവാന്റെ അവതാരമാണെന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കാണ്. ആധികാരികമായ ഭഗവത് അവതാരങ്ങളെ പ്രത്യക്ഷമായും പരോക്ഷമായും തിരിച്ചറിയാനുള്ള സാമാന്യ പരീക്ഷണമാണിത്. മുകളിൽ വിശദമാക്കിയ ചില അവതാരങ്ങളിൽ ഏറിയ കൂറും പൂർണ്ണ അധികാരമുള്ള പൂർണ്ണ അംശങ്ങളാണ്. അപ്പോ ഭഗവാന്റെ അവതാരങ്ങൾ ചിലത് എന്താണ്? ഭഗവാന്റെ പൂർണ്ണ അംശങ്ങളായിട്ട് വരും. പിന്നെ ശക്തിയാവേശ അവതാരങ്ങൾ, ഭഗവാന്റെ അവതാരങ്ങൾ നമ്മൾ പറയില്ല, ഒന്നില്ലെങ്കിൽ ഭഗവാന്റെ ചെറിയൊരു അംശം മാത്രമായിരിക്കും, അല്ലെങ്കിൽ പൂർണ്ണ അധികാരമുള്ള പൂർണ്ണ അംശങ്ങളായിരിക്കും, അല്ലെങ്കിൽ ഭഗവാന്റെ ശക്തി കൊടുത്തിട്ട്
കൊടുക്കണം. ഏതെങ്കിലും ഒരു പവർ, ഏതെങ്കിലും ഒരു ശക്തി, എന്തിനാണോ ആ അവതാരം എടുക്കുന്നത് ആ ശക്തി ഭഗവാൻ എന്ത് ചെയ്യാണ്, അവർക്ക് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ആണ് ഭഗവാന്റെ അവതാരങ്ങള് വരുന്നത്. ദൃഷ്ടാന്തമായി കുമാരന്മാർക്ക് അതീന്ദ്രിയ ജ്ഞാനം അധികാരപ്പെടുത്തി നൽകിയിരിക്കുന്നു. അപ്പൊ 4 കുമാരന്മാരായിട്ട് ഭഗവാൻ അവതരിച്ചപ്പോ എന്താണ് അവർക്ക് കൊടുത്തത്? ആ ജ്ഞാനം, അതീന്ദ്രിയമായ ജ്ഞാനം അധികാരപ്പെടുത്തി നൽകിയിരുന്നു. നാരദ മഹർഷി, ശ്രീ നാരദന് ഭക്തിയുത സേവനം. അപ്പൊ നാരദ മഹർഷി എന്താണ്? ഭക്തിയുത സേവനത്തിനാണ് പ്രാധാന്യം കൊടുത്തിരുന്നത്. നാരദനായിട്ട് ഭഗവാൻ അവതരിച്ചപ്പോ ഭക്തിയുത സേവനത്തിനാണ് പ്രാധാന്യം കൊടുത്തത്. എല്ലാവരെയും ഭക്തിയുത സേവനത്തിലൂടെ ഭഗവാനിലേക്ക് അടുപ്പിക്കാനാണ് ആര് ശ്രമിച്ചത്? നാരദ മഹർഷി ചെയ്തത്. മഹാരാജ പൃഥുവിന് ഭരണ നിർവഹണവും പൃഥു മഹാരാജാവ് അധികാരപ്പെടുത്തി പ്രദാനം ചെയ്തിരിക്കുന്നു. അപ്പൊ പൃഥു മഹാരാജാവ് എന്താണ് അവതരിച്ചത്? എന്തിനാണ്? ഭൂമിയെ രക്ഷിക്കാനായിട്ട്, അല്ലെ? ഭൂമിയെ എന്താ പറയാ, ഫലഭൂയിഷ്ടമാക്കി ഭൂമിയെ രക്ഷപ്പെടുത്താനാണ് ആര് വന്നത്? പൃഥു മഹാരാജാവായിട്ട് അവതരിച്ചത്. മത്സ്യാവതാരം പ്രത്യക്ഷമായ പൂർണ്ണ അധികാരമുള്ള പൂർണ്ണാംശമാകുന്നു. മത്സ്യാവതാരം എങ്ങനെയാണ്? പ്രത്യക്ഷമായിട്ടുള്ള പൂർണ്ണ അധികാരമുള്ള ഭഗവാന്റെ പൂർണ്ണ അംശമാണ് എന്ത്? മത്സ്യാവതാരമായിട്ട് ഭഗവാൻ വരുന്നത്. ആകയാൽ ഭഗവാന്റെ അസംഖ്യം അവതാരങ്ങൾ പ്രപഞ്ചം മുഴുവനും യാതൊരു വിച്ഛേദവും കൂടാതെ അരുവിയിൽ നിന്നും ജലം കണക്കെ സദാ നിർഗമിക്കുന്നു. അപ്പൊ ഭഗവാന്റെ അവതാരങ്ങൾ ഈ പ്രപഞ്ചത്തിൽ മുഴുവൻ എങ്ങനെയാണ്? യാതൊരു വിച്ഛേദവും കൂടാതെ എങ്ങനെയാണ്? അരുവിയിൽ നിന്നും ജലം നിർഗമിക്കുന്ന പോലെ ഇങ്ങനെ സദാ നിർഗമിച്ചു കൊണ്ടിരിക്കുകയാണ്, വന്നുകൊണ്ടിരിക്കുകയാണ് ഭഗവാന്റെ അവതാരങ്ങളെല്ലാം. ഋഷയോം. ഹരേ കൃഷ്ണ. അടുത്ത ശ്ലോകം വായിക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഋഷയോ മനവോ ദേവ മനുപുത്രാ മഹൗജസഃ കലാ സർവേ ഹരേരേവ സപ്രജാപതയാ സ്മൃതഃ. ഋഷയോ മനവോ ദേവ മനുപുത്രാ മഹൗജസഃ കലാ സർവേ ഹരേരേവ സപ്രജാപതയാ സ്മൃതഃ. ഹരേ കൃഷ്ണ. വായിച്ചോളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ക്ഷയോ മനവേ ദേവ മനുപുത്ര മഹാജസഃ സർവേ ഹരേരേവ പ്രജാപതയാ സ്മൃതഃ. ഋഷയോ മനവോ ദേവ മനുപുത്ര മഹോജസഃ കലാ സർവേ ഹരേരേവ പ്രജാപതയാ സ്മൃതഃ. ഹരേ കൃഷ്ണ. ഋഷയോ മനവോ ദേവ മനുപുത്രാ മഹൗജസഃ കലാ സർവേ ഹരേരേവ സപ്രജാപതയാ സ്മൃതഃ. ഋഷയ എല്ലാ ഋഷിമാരും, മനവ എല്ലാ മനുക്കളും, ദേവ എല്ലാ ദേവന്മാരും. എല്ലാ ഋഷിമാരും, എല്ലാ മനുക്കളും, എല്ലാ ദേവന്മാരും. മനുപുത്രഃ എല്ലാ മനുവംശജരും. മഹാ ഓജസഃ അതിപ്രബലരായവർ. കലാ പൂർണ്ണാംശങ്ങളുടെ അംശം. സർവേ സർവതും. ഹരേ ഭഗവാന്. ഏവ നിശ്ചയമായും. സ പ്രജാപതയ പ്രജാപതിയോടുകൂടി. സ്മൃതഃ അറിയപ്പെടുന്നു. സർവ വിവർത്തനം ഭാവാർത്ഥം. ശ്രീല പ്രഭുപാദിക്ക് ജയ്. സർവ ഋഷിമാരും മനുക്കളും ദേവന്മാരും മനുവംശജരും വിശേഷിച്ചും അതിപ്രബലരായവരെല്ലാം ഭഗവാന്റെ പൂർണ്ണ അധികാരമുള്ള പൂർണ്ണ അംശങ്ങളോ പൂർണ്ണാംശത്തിന്റെ അംശങ്ങളാകുന്നു. ഇവരിൽ പ്രജാപതിമാരും ഉൾപ്പെടുന്നു. അപ്പോ എല്ലാ ഋഷിമാര്, മനുക്കള്, ദേവന്മാര്, വംശജര്, പിന്നെന്താണ്, എല്ലാവരും അതിപ്രബലരായവരെല്ലാവരും തന്നെ എന്താണ് ഭഗവാന്റെ പൂർണ്ണ അധികാരമുള്ള ഒന്നുകിൽ പൂർണ്ണാംശങ്ങളായിരിക്കും, അല്ലെങ്കിൽ ആ പൂർണ്ണാംശത്തിന്റെ അംശങ്ങളായിരിക്കും. ഇവരിൽ പ്രജാപതിമാരും ഉൾപ്പെടുന്നു. അപ്പൊ ഭഗവാനിലെ അവതരിക്കുക എന്ന് പറഞ്ഞാൽ ഒന്നില്ലെങ്കിൽ ഭഗവാന്റെ പൂർണ്ണ ശക്തിയിലായിരിക്കും അവതരിക്കുന്നത്, അല്ലെങ്കിൽ ആ അംശത്തിലായിരിക്കും അവതരിക്കുന്നത്. അങ്ങനെ എല്ലാതും എന്താണ് ഭഗവാന്റെ പൂർണ്ണാംശമായിരിക്കും, അല്ലെങ്കിൽ ആ പൂർണ്ണാംശത്തിന്റെ അംശമായിട്ടായിരിക്കും വരുന്നത്. ഭാവാർത്ഥം. താരതമ്യേന ശക്തി കുറഞ്ഞവരെ വിഭൂതികളെന്നും അതിപ്രബലരെ ആവേശ അവതാരങ്ങൾ എന്നും പറയുന്നു. അപ്പൊ ഭഗവാന്റെ ശക്തി കുറഞ്ഞ ഭഗവാന്റെ അവതാരങ്ങളെ നമ്മൾ എന്ത് പറയും? വിഭൂതികൾ എന്ന് പറയും. ഭഗവത്ഗീതയിൽ നമ്മൾ പറഞ്ഞു അല്ലെ, വിഭൂതികൾ എന്ന് പറയുന്നത് ഭഗവാന്റെ ശക്തി കുറഞ്ഞ അവതാരങ്ങളാണ്. ആര്? വിഭൂതികൾ എന്ന് നമുക്ക് മനസ്സിലാക്കാം. പിന്നെ അതിപ്രബലരായിട്ടുള്ളതോ ആവേശ അവതാരങ്ങൾ, ശക്തി ആവേശ അവതാരങ്ങൾ, ശക്തി ആവേശ അവതാരങ്ങൾ എന്ന് പറയാനായിട്ട് സാധിക്കും. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അടുത്തത്
ശ്ലോകം 28. ഓം നമോ ഭഗവതേ വാസുദേവായ. ഏരേ ഏരേ ഛായാംശകലാ പുംസ കൃഷ്ണസ്തു ഭഗവാൻ സ്വയം ഇന്ദ്രാരി വ്യാകുലം ലോകം മൃഡയന്തി യുഗേ യുഗേ. ഏതേ ഛായാംശകലാ പുംസ കൃഷ്ണസ്തു ഭഗവാൻ സ്വയം ഇന്ദ്രാരി വ്യാകുലം ലോകം മൃഡയന്തി യുഗേ യുഗേ. ഹരേ കൃഷ്ണ. വായിച്ചോളൂ. ये मे पांशकलः कृष्णस्तु भगवान् स्वयं इन्द्रादियाकुलं लोकं मृडयन्ति युगे युगे. एते चंशकलाः पुंसः कृष्णस्य भगवान् स्वयं इन्द्रादियाकुलं लोकमुढयन्ति युगे युगे. हरे ഏതേ ഛായാംശകലാ പുംസ കൃഷ്ണസ്തു ഭഗവാൻ സ്വയം ഇന്ദ്രാരി വ്യാകുലം ലോകം മൃഡയന്തി യുഗേ യുഗേ. പ്രധാനപ്പെട്ട ഒരു ശ്ലോകാട്ടത്. ഏതേ ഇവയൊക്കെ, ഛ അംശ അംശങ്ങൾ, കല പൂർണ്ണാംശങ്ങളുടെ അംശങ്ങൾ, പുംസഹ പരമപുരുഷന്, കൃഷ്ണ കൃഷ്ണ ഭഗവാൻ, തു എന്നാൽ ഭഗവാൻ പരമദിവ്യോത്തമ പുരുഷൻ, സ്വയം സ്വയം, ഇന്ദ്രാരി ഇന്ദ്ര വൈരികൾ, വ്യാകുലം പ്രക്ഷുബ്ധമായി, ലോകം സർവഗ്രഹങ്ങളും, മൃഡയന്തി സംരക്ഷണം നൽകുന്നു, യുഗേ യുഗേ വ്യത്യസ്ത യുഗങ്ങളിൽ. വിവർത്തനം ഭാവാർത്ഥം. ശ്രീല പ്രഭുപാദ് കി ജയ്. മുകളിൽ പ്രതിപാദിച്ച സർവ അവതാരങ്ങളും പൂർണ്ണ അധികാരമുള്ള പൂർണ്ണ അംശങ്ങളോ പൂർണ്ണ അംശങ്ങളുടെ അംശങ്ങളാണ്. അപ്പൊ ഭഗവാന്റെ ഇത്രയും നമ്മൾ പറഞ്ഞ അവതാരങ്ങൾ എങ്ങനെയാണ്? ഒന്നുകിൽ പൂർണ്ണ അധികാരമുള്ള പൂർണ്ണാംശങ്ങളാണ്, അല്ലെങ്കിൽ പൂർണ്ണ അംശങ്ങളുടെ അംശങ്ങളാണ്. എന്നാൽ ശ്രീകൃഷ്ണ ഭഗവാൻ യഥാർത്ഥ പരമദിവ്യോത്തമ പുരുഷനാകുന്നു. എന്നാൽ ഭഗവാൻ ആരാണ്? യഥാർത്ഥ പരമദിവ്യോത്തമ പുരുഷനാകുന്നു. നാസ്തികന്മാർ എപ്പോഴൊക്കെ പ്രശ്നമുണ്ടാക്കുന്നുവോ അപ്പോഴൊക്കെ അവർ ഭൂമിയിൽ അവതരിക്കുകയും ആസ്തികന്മാരെ സംരക്ഷിക്കുകയും ചെയ്യുന്നു. അപ്പൊ എപ്പോഴാണോ ധർമ്മ പ്രശ്നം ഉണ്ടാകുന്നത്, അല്ലെ, നാസ്തികന്മാര് ഭൂമി പ്രശ്നം ഉണ്ടാക്കുന്നത്, അപ്പൊ ഭഗവാൻ അല്ലെങ്കിൽ ഭഗവാന്റെ അംശങ്ങള് അല്ലെങ്കിൽ പൂർണ്ണാംശങ്ങള് എന്താണ്? പൂർണ്ണാംശങ്ങളുടെ അംശങ്ങളോ ഭൂമിയിൽ അവതരിച്ച് അവരെ സംരക്ഷിക്കുകയും ചെയ്യുന്നു എന്നാണ് പറയുന്നത്. അപ്പൊ ഹരേ കൃഷ്ണ. ഭഗവാൻ അവതരിക്കും. എപ്പോഴാണ് അവതരിക്കുന്നത് പറഞ്ഞത്? ഭഗവാൻ എപ്പോഴാണോ നാസ്തികർ പ്രശ്നം ഉണ്ടാക്കുന്നത് അപ്പോ ഒന്നുകിൽ ഭഗവാൻ സ്വയം അവതരിക്കും. ഭഗവത്ഗീതയിൽ നമ്മൾ പറയുന്നുണ്ടല്ലോ, ഒന്നില്ലെങ്കിൽ ഭഗവാൻ സ്വയം അവതരിക്കും, അതല്ലെങ്കിൽ ഭഗവാന്റെ പ്രതിനിധികളായിരിക്കും. അതായത് ഭഗവാന്റെ പൂർണ്ണ അധികാരമുള്ള പൂർണ്ണ അംശങ്ങള് അല്ലെങ്കിൽ പൂർണ്ണ അംശങ്ങളുടെ അംശങ്ങള് വരും. എന്തിനു വേണ്ടിയിട്ട്? ഈ നാസ്തികർ പ്രശ്നം ഉണ്ടാക്കുമ്പോ ആസ്തികരെ ഭക്തന്മാരെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ഭഗവാൻ അവിടെ അവതരിക്കുകയാണ് ചെയ്യുന്നത്. ഹരേ കൃഷ്ണ. ഭാവാർത്ഥം നാളെ എടുക്കാം, അല്ലെങ്കിൽ ഒരു പാരഗ്രാഫ് വലുതാണ്. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മള് ഭഗവാന്റെ അവതാരങ്ങളെ കുറിച്ച് 22 അവതാരങ്ങളെ കുറിച്ചാണ് ഇപ്പൊ നമ്മൾ കണ്ടത്. ഒരാൾ പറയാവോ ഏതൊക്കെയാണെന്ന്? ഓരോ അവതാരത്തിന്റെ ലക്ഷ്യവും കൂടിയിട്ട് പറഞ്ഞോളൂ, ഓരോന്നോരോന്ന്. അല്ലെങ്കിൽ ഓരോരുത്തർ ഓരോന്ന് പറഞ്ഞോളൂ. എല്ലാവരും കൂടി പറയുമ്പോ അല്ലെങ്കിൽ കേൾക്കുണ്ടാവില്ലല്ലോ, ക്ലിയർ ആവുണ്ടാവില്ല. 4 കുമാരന്മാർ, ജ്ഞാനം അല്ലേ മാതാജി? കുമാരന്മാര് ജ്ഞാനം അല്ലേ മാതാജി? ഹരേ കൃഷ്ണ പറഞ്ഞോളൂ. പരമസത്യത്തെ സാക്ഷാത്കരിക്കാനായിട്ട്. അതെ. ബ്രഹ്മചര്യം എടുത്ത് കഠിന തപസ്സുകള് അനുഷ്ഠിക്കുകയാണ് ചെയ്തത്. പരമസത്യത്തെ സാക്ഷാത്കരിക്കാനായിട്ട് 4 കുമാരന്മാര് ബ്രഹ്മചര്യത്തെ എന്താണ് പറഞ്ഞത് ഇവിടെ പറയുന്നത്? 4 കുമാരന്മാരായിട്ട് ഭഗവാൻ അവതരിച്ചത് ആ പരമസത്യത്തെ സാക്ഷാത്കരിക്കാൻ വേണ്ടിയിട്ട് ബ്രഹ്മചര്യം എടുത്തിട്ട് കഠിന തപസ്സുകൾ അനുഷ്ഠിച്ച് കാണിക്കുകയാണ് ചെയ്തത്. അടുത്തത് വന്നത് രണ്ടാമത്തെ അവതാരം വരാഹമായിട്ട് അവതരിച്ചിട്ട് എന്ത് ചെയ്തു? ഭൂമിയുടെ ലോകത്തിൽ നിന്ന് ഭൂമിയെ ഉയർത്തിയെടുക്കുകയാണ് ചെയ്തത്, അല്ലെ? രണ്ടാമത്തെ അവതാരമായിട്ട് വരുന്നത്. മൂന്നാമത്തത് നാരദ മഹർഷി ഭക്തിയുത സേവനം. നാരദ മഹർഷിയായിട്ട് അവതരിച്ച് ഭക്തിയുത സേവനത്തെ കുറിച്ചും പിന്നെ കർമ്മത്തെ കുറിച്ചും നൈഷ്കർമ്മ കർമ്മത്തെ കുറിച്ചും വേദതന്ത്രങ്ങളിൽ അദ്ദേഹം ശേഖരിക്കുകയാണ് ചെയ്തത്, അതിനെ കുറിച്ചൊക്കെ. നാലാമത്തെ അടുത്ത അവതാരം ധർമ്മരാജനായിട്ട്, അല്ലെ? രാജാവിന്റെ കഠിനമായ തപസ്സുകൾ അനുഷ്ഠിച്ചു. നരനാരായണന്മാരാണ് നാലാമത്തെ അവതാരം. ഭഗവാന്റെ അഞ്ചാമത്തെ കവിത ഭഗവാനായിട്ട് അവതരിച്ചിട്ട് ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാനായിട്ട് എന്ത് ചെയ്താണ്? തപസ്സുകൾ അനുഷ്ഠിച്ച് കാണിച്ചു കൊടുത്തു. അത് കഴിഞ്ഞിട്ട് അഞ്ചാമത്തെ അവതാരമായിട്ട്
ആരാ വരുന്ന കപില ഭഗവാൻ. കപിലദേവൻ. മഹർഷി. അത് സാങ്കേശാസ്ത്രം പറഞ്ഞു കൊടുക്കുന്ന സാഖ്യശാസ്ത്രം പറഞ്ഞു കൊടുത്തു. പിന്നെ നഷ്ടപ്പെട്ടു പോയ അറിവ് ആർക്ക് പറഞ്ഞു കൊടുത്തു? ആസുരി ബ്രാഹ്മണന് പറഞ്ഞു കൊടുത്തു. ഭഗവത്ഗീത വിവസ്വാന് പറഞ്ഞു കൊടുത്തിട്ട് പിന്നെ അർജുന് പറഞ്ഞു കൊടുത്ത പോലെ. അത് കഴിഞ്ഞിട്ട് അടുത്ത 6ാമത്തെ അവതാരമായിട്ട് ആരാണ് വരുന്നത്? ദത്താത്രേയൻ. ഇന്ദ്രിയങ്ങളെ വിഷയങ്ങളെ കുറിച്ച് പറഞ്ഞു കൊടുത്തു. അതീന്ദ്രിയ പത്താമത്തെ അവതാരമായിട്ട് ആരാണ് വരുന്നത്? യജ്ഞാവതാരം. 7 യജ്ഞാവതാരം. ഇന്ദ്രൻ ഭഗവാൻ സ്വയം രൂപം എടുക്കുന്നത് ഇന്ദ്രന്റെ പദവി ഏറ്റെടുക്കാൻ വേണ്ടിട്ട് വരുന്നത്. പദവി ഏറ്റെടുക്കാൻ വേണ്ടിട്ട് ആ സമയത്ത് ആരില്ലാതെ വന്നപ്പോ ഭഗവാൻ യജ്ഞനായിട്ട് അവതരിച്ച് ഇന്ദ്ര പദവി ഏറ്റെടുത്തു. അത് കഴിഞ്ഞ് 8ാമത്തെ അവതാരമായിട്ട് ഭഗവാനായിട്ട് ഋഷഭരാജാവ്. അവതരിച്ചിട്ടെന്ന് പറഞ്ഞ പരിപൂർണതയുടെ പാത കാണിച്ചു. തരികയും ഇന്ദ്രിയ നിയന്ത്രണം സാധ്യമായവരെ സ്വീകരിക്കപ്പെടുന്നു. അതെ, ഇന്ദ്രിയ നിയന്ത്രണം സാധ്യമായവരെ എന്താ ചെയ്തു? സ്വീകരിച്ചു. അത് കഴിഞ്ഞിട്ട് അടുത്തത് ഭഗവാന്റെ അവതാരമായിട്ട് ആരാ വരുന്നത്? ഋതുരാജാവ്. മഹാരാജാവ്. സംസ്കരിച്ച് നിരവധി ഉൽപ്പന്നങ്ങൾ ആകർഷവുമാണ് ഏറ്റവും സുന്ദരവും മനോഹരവും ആകർഷവുമാക്കി തീർത്തു. ആക്കി തീർക്കാണ് ചെയ്ത പൃഥുവായിട്ട് അവതരിച്ചുകൊണ്ട്. പിന്നെ 10ാമത്തെ മത്സ്യാവതാരം. ഭൂമി മനുവിനെ രക്ഷിക്കാൻ. സമ്പൂർണ്ണ പ്രളയത്തിൽ മനുവിനെ രക്ഷിക്കാൻ. രക്ഷിച്ചു നിർത്തി. 11ാമത്തെ അവതാരം ആമയുടെ രൂപമെടുത്തു. പാലാഴി മതത്തിൽ പർവ്വതത്തിനെ താങ്ങി നിർത്താൻ വേണ്ടിട്ട്. 12ാമത്തെ അവതാരം ധന്വന്തരി അവതാരമായിട്ട് വന്നു. എന്ത് ചെയ്തു? പാലാഴിൽ നിന്ന് പ്രലോഭിച്ച് അമൃതം ദേവന്മാർക്ക് പാനം ചെയ്യാൻ വേണ്ടിട്ട്. 14ാമത്തെ അവതാരമായിട്ട് നരസിംഹ ഭഗവാൻ എന്തിനാണ്? നിരീശ്വരനായിട്ടുള്ള ഹിരണ്യകശിപുവിന്റെ പിളർക്കാൻ വേണ്ടി. 15ാമത്തെ അവതാരമായിട്ട് ഭാവനരൂപം വാമനനായിട്ട് അവതരിക്കുകയാണ് ചെയ്യുന്നത്. 3 അടി ഭൂമി ദാനം ചോദിച്ചിട്ട് അത് ചെയ്യാണ് ചെയ്തത്. അതായത് ത്രിലോകങ്ങൾ വീണ്ടെടുക്കാൻ വേണ്ടിയിട്ട് രാജന്മാരുടെ അപേക്ഷ പ്രകാരം അല്ലെ. അത് കഴിഞ്ഞിട്ട് അടുത്ത അവതാരം ആയിട്ട് അവതരിച്ച് ക്ഷത്രിയരുടെ അധികാര മനോഭാവം അടിച്ചമർത്താനായിട്ട് ചെയ്തു. ക്ഷത്രിയവർഗത്തെ ഉന്മൂലനം ചെയ്യാനായിട്ട്. പിന്നെ 17ാമത്തെ അല്പജ്ഞാനികളുടെ നന്മയ്ക്കായി വേദങ്ങളെ 4ആയി തിരിച്ചു ചെയ്തു. പിന്നെ അത് കഴിഞ്ഞ് 18ാമത്തെ അവതാരം ആരായിട്ട് അവതരിച്ചു? മനുഷ്യജന്മെടുത്തു. ശ്രീരാമനായിട്ട് അവതരിച്ച് ചെയ്തിട്ട് ഇതേപോലെ തന്നെ എന്താ ചെയ്തത്? ഭഗവാൻ ശ്രീരാമനായിട്ട് അവതരിച്ചിട്ട് പ്രീതിപ്പെടുത്താൻ വേണ്ടി എന്താണ് ഭഗവാൻ ആരെ വധിച്ചത്? രാവണനെ വധിച്ചു. അതുപോലെ തന്നെ അതിമാനുഷികമായിട്ടുള്ള കുറെ കാര്യങ്ങള് ശ്രീരാമചന്ദ്രനായിട്ട് അവതരിച്ചിട്ട് അദ്ദേഹം ചെയ്തു. അത് കഴിഞ്ഞിട്ട് അടുത്ത അവതാരം രണ്ടാമത്തെ അവതാരം പ്രപഞ്ചത്തിന്റെ ഭാരം നീക്കാണ് ചെയ്തത്. അതായത് കുറെ അസുരന്മാരൊക്കെ വധിച്ചു അല്ലെ, അതാണ് ചെയ്തത്. പിന്നെ 21ാമത്തെ അവതാരത്തില് കലിയുഗത്തിന്റെ തുടക്കത്തിൽ ശ്രീകൃഷ്ണനായിട്ട് അവതരിച്ചു. അഹിംസ എന്തിനാ വന്നത്? വിശ്വാസനായിട്ട്, അതായത് ദൈവവിശ്വാസികളോട് അസൂയ തോന്നുന്നവരെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി. അതായത് അഹിംസ, അതായത് വേദത്തിൽ നിന്നുള്ള വേദശാസ്ത്രങ്ങൾ വിശ്വാസം ഇല്ലാന്നും പ്രചരിപ്പിക്കുകയാണ് ആര് ചെയ്തത്? ശ്രീബുദ്ധനായിട്ട് അവതരിച്ചിട്ട് ചെയ്തത്. അത് കഴിഞ്ഞ് 22ാമത്തെ അവതാരമായിട്ട് ആരാ വരുന്നത്? ലാസ്റ്റ് കൽക്കിയായിട്ട് ഭഗവാൻ അവതരിക്കുമെന്ന്